Welcome to my channel. Please subscribe and press the bell icon for new updates. Let's go to the video. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിവിടെ വീഡിയോ ചെയ്യാൻ പോകുന്നത് ഒരു വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിനെ കുറിച്ചാണ്. നമുക്ക് എല്ലാവർക്കും എങ്ങനെ സിമ്പിളായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാം എന്ന് നമ്മൾ പലരും തപ്പും. എങ്ങനെ വീഡിയോ എഡിറ്റിംഗ് സിമ്പിളാക്കി ചെയ്യാം. അഡോബിന്റെ ഒക്കെ ആണെങ്കിൽ ഒരു റിസ്ക് ഏറിയ ഒരു വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷെ അതിലൊക്കെ ഒരു ബിഗിനേഴ്സിന് യൂസ് ചെയ്യാനുള്ളത് പറ്റില്ല. അപ്പോൾ ബിഗിനേഴ്സിന് ഏത് ഇതായിരുന്നാലും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെ ബിഗിനേഴ്സിന് ഇത് കുറച്ചും കൂടി സ്യൂട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ പേരാണ് വണ്ടർഷെയർ ഫിലിമോറ എന്നാണ് ഈ സോഫ്റ്റ്വെയറിന്റെ പേര്. നമുക്കിത് എങ്ങനെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഗൂഗിൾ ക്രോമിൽ കയറുക. getintoPC.com എന്ന് അടിക്കുക. ഈ സൈറ്റ് ഏതുമായിട്ടുള്ള മിക്ക സോഫ്റ്റ്വെയറും ലഭിക്കുന്ന ഒരു സൈറ്റാണിത്. അതിൽ നമുക്കിപ്പോൾ ആവശ്യമുള്ളത് ഒരു വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഫിലിമോറ എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, വണ്ടർഷെയർ ഫിലിമോറ. ഇത് സ്ക്രീൻ റെക്കോർഡാണ്. 2.0 എന്നാണ് സ്ക്രീൻ റെക്കോർഡാണ്. നമുക്ക് വേണ്ടത് വണ്ടർഷെയർ ഫിലിമോറ 220 ആണ് ആവശ്യം. അത് ഡൗൺലോഡ് ചെയ്യുക. നമുക്കിതിൽ 4K വരെ നമുക്ക് ചെയ്യാം. 4K വരെ വീഡിയോ എഡിറ്റിംഗ് ചെയ്യാവുന്നതാണ്. ഇത് 64 ബിറ്റിന്റെയാണ്. ഇതിന്റെ സിസ്റ്റം റിക്വയർമെന്റ് ഒക്കെ വളരെ ചെറുതാണ്. നമുക്ക് സിമ്പിൾ ആയിട്ട് തന്നെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. 1GB റാം മതി. ഹാർഡ് സ്പേസ് 300 MB. ഒരു ചെറിയ പ്രോസസ്സിൽ തന്നെ ഇത് യൂസ് ചെയ്യാവുന്നതുമാണ്. ഓക്കെ, ഇതാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഡൗൺലോഡ് ആവുകയാണ്. ക്ലോസ് ചെയ്യുകയാണ്. ഞാൻ ഇത് നേരത്തെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ക്ലോസ് ചെയ്യുകയാണ്. ഇതാണ് ആ ഫയല്. നമുക്കിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു മിനിറ്റ്. നമുക്കിത് ഇതിന് നെറ്റ് ആവശ്യമില്ല. അപ്പൊ നമുക്ക് നെറ്റ് ഡിസ്കണക്ട് ചെയ്യാം. എന്നിട്ട് ഇത് ആക്ടിവേറ്റഡ് വെർഷൻ ആയതുകൊണ്ട് നമുക്കിതിൽ വിൻഡോസ് ഡിഫൻഡർ ഡീആക്ടിവേറ്റ് ചെയ്തിടണം. ഇല്ലെങ്കിൽ അത് വൈറസ് ആയിട്ട് കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വൈറസ് ത്രെഡ് പ്രൊട്ടക്ഷനിൽ കയറി റിയൽ ടൈം പ്രൊട്ടക്ഷൻ ഓഫ് ചെയ്യുക. എസ് കൊടുക്കുക. ഓക്കെ, വൈറസ് ഇപ്പോ അതിന്റെ വിൻഡോസ് ഡിഫൻഡർ ഇപ്പോ ഡിസേബിൾ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എക്സ്ട്രാക്ട് ചെയ്യണം. ഒരു പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് എന്ന് പറയുന്നത് 123 എന്നാണ്. 123 എന്നാണ്. ഓക്കെ ഫ്രണ്ട്, എക്സ്ട്രാക്ട് ആവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, എക്സ്ട്രാക്ട് ആയി കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ആ ഫോൾഡർ. നമുക്ക് ഫോൾഡറിലേക്ക് വരാം. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്കിപ്പോ ഇൻസ്ട്രക്ഷൻ ആയിട്ട് അവര് റീഡ് മീ എന്നൊരു ഫയൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് വായിച്ച് ആ സെയിം പ്രൊസീജിയറിൽ തന്നെ ചെയ്യാം. അവർ തരുന്ന സെയിം പ്രൊസീജിയറിൽ തന്നെ നമുക്ക് ഫോളോ ചെയ്താൽ മതി. ആദ്യം ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ക്ലോസ് ചെയ്യുക. പിന്നെ ഇന്റർനെറ്റ് ഓഫ് ചെയ്യുക. ഫിക്സ് ആസ് അഡ്മിനിസ്ട്രേറ്റർ റൺ ചെയ്യുക. സെലക്ട് ദ പ്രിഫേർഡ് ഓപ്ഷൻ ബൈ ടൈപ്പിംഗ് ദ നമ്പർ ഓഫ് കറസ്പോണ്ടിങ്. ഓക്കെ, ഈ ഇൻസ്ട്രക്ഷൻ ഞാൻ അതേപോലെ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, ആദ്യം ഫിലിമോറ 64 ബിറ്റിൻ്റെത് ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മള് ഇംഗ്ലീഷ് ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. ഓക്കെ, ഐ ഹാവ് റീഡ് ആൻഡ് അക്സെപ്റ്റ് ദ അഗ്രിമെന്റ്. നെക്സ്റ്റ്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ടൈം എടുക്കും. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഇൻസ്റ്റാളേഷൻ ആയി കഴിഞ്ഞിരിക്കുന്നു.
ജോയിൻ ദ യൂസർ എക്സ്പീരിയൻസ് ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം. ഓക്കെ, അൺടിക്ക് ചെയ്യുക. ഓക്കെ, ലോഞ്ച് ചെയ്യേണ്ട. ഓക്കെ, ഇത് ക്ലോസ് ചെയ്യുക. ഇനി നമുക്ക് ക്രാക്ക് എന്നൊരു ഫോൾഡർ ഉണ്ട്, അപ്പൊ അത് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് അതിൽ പാച്ച് ഫയൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ആൾറെഡി ഒരു കീ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു കീ ഇല്ലെങ്കിൽ ഈ പാച്ച് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പാച്ച് ആൻഡ് പ്രീ ആക്ടിവേറ്റ് ഫിലിമോറ പ്രസ് 1 ക്ലിക്ക് ചെയ്യുക. എന്റർ അടിക്കുക. സ്റ്റാർട്ടിങ് ആവുകയാണ്. 10%. ഓക്കെ, ഇപ്പോ ഓപ്പൺ ഫിലിമോറ ആൻഡ് കോപ്പി ദ പ്രൊവൈഡഡ് ഡീറ്റെയിൽ ജനറേറ്റ് ഇൻ യുവർ നോട്ട് പാഡ് ആൻഡ് പേസ്റ്റ്. ഓക്കെ, ഇപ്പൊ നോട്ട് പാഡില് ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോ പ്രോസസ് പാക്കിംഗ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഏതെങ്കിലും ഒരു കീ നിൽക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ലൈസൻസ് ഇമെയിൽ ആൻഡ് രജിസ്ട്രേഷൻ കോഡ് എന്നൊരു ഫയൽ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഈ ഫയൽ ഇവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ലോഞ്ച് ചെയ്യാം. ഫ്രണ്ട്സ്, ഫിലിമോറ ഞാൻ ഓപ്പൺ ആയി വരികയാണ്. കണ്ടിന്യൂ ഇടുക. ഓക്കെ ഫ്രണ്ട്സ്, ഓപ്പൺ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ട്യൂട്ടോറിയൽ ആണ് ഈ വീഡിയോ പറയുന്നത്. ഇത് നമുക്ക് ക്യാൻസൽ ചെയ്യാം. നിങ്ങൾ ഫസ്റ്റ് ആയിട്ട് കാണുന്നതാണെങ്കിൽ ട്യൂട്ടോറിയൽ മസ്റ്റായി കണ്ടിരിക്കുക. ഓക്കെ, ഞാൻ ക്വിറ്റ് ചെയ്യാണ്. ഓക്കെ, കമ്പ്യൂട്ടർ ഓഫ് ലൈൻ എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഹെൽപ്പ് എടുക്കുക. അതിൽ ആക്റ്റീവ് ഫിലിമോറ 9 എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോ ഇവിടെ ഒരു ഇമെയിലും പാസ്വേഡ് ആണ് ചോദിക്കുന്നത്. അപ്പോ നമുക്കിപ്പോ ഒരു ലൈസൻസ് കീ ഉണ്ട്. അപ്പോ അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ജനറേറ്റ് ചെയ്ത ഇമെയിലും അവിടെ പേസ്റ്റ് ചെയ്യുക. കോപ്പി പേസ്റ്റ് ചെയ്യുക. ഇനി ജനറേറ്റ് ചെയ്ത നമ്മുടെ രജിസ്ട്രേഷൻ കോഡും പേസ്റ്റ് ചെയ്യുക. കോപ്പി പേസ്റ്റ്. ഓക്കെ, ഇനി ആക്ടിവേറ്റ് ചെയ്യുക. ഓക്കെ, വണ്ടർഫുൾ ഇസ് രജിസ്റ്റേർഡ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇത് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. രജിസ്റ്റേർഡ് വെർഷൻ ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. ഇതിൽ നമുക്ക് എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ മീഡിയ ഇവിടെ നിന്നാണ് നമ്മൾ ഏത് ഫയലും എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ആയാലും ഓഡിയോ ആയിരുന്നാലും ഏത് ഫയലും. ഇനി നമുക്ക് ഓഡിയോ, ഇതിൽ ഇൻബിൽറ്റ് ആയിട്ട് തന്നെ അവർ കുറെ ഓഡിയോസും എഫക്ട്സ് ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട്. ടൈറ്റിൽസും നമുക്ക് ടൈറ്റിൽ ചെയ്യാം, വീഡിയോ എഴുതി കാണിക്കാം. പിന്നെ ട്രാൻസിഷൻസ് ഏത് ഫോമിലായിട്ടും അങ്ങനെ പോകണം. പിന്നെ എഫക്ട്സ് പല ടൈപ്പ്. ഇത് സിമ്പിൾ ഈസി ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു വീഡിയോ എഡിറ്റർ ആണ്. നമുക്ക് സ്പ്ലിറ്റ് സ്ക്രീൻ ആയിട്ട് യൂസ് ചെയ്യാം, 2 സ്ക്രീൻ ആയിട്ട് യൂസ് ചെയ്യാം, 2 സ്ക്രീനും 4 സ്ക്രീനും നമുക്ക് ഏത് രീതിയിൽ വേണം നമുക്ക് ഇത് യൂസ് ചെയ്യാം. ബിഗിനേഴ്സിന് ഏറ്റവും നല്ലൊരു എന്താ പറയാ, എളുപ്പമായിട്ട് വീഡിയോ എഡിറ്റിംഗ് ചെയ്യാൻ പറ്റിയ ഒരു സോഫ്റ്റ്വെയർ ആയിട്ടാണ് ഫിലിമോറ 9. നിങ്ങൾക്ക് ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി ഡൗൺലോഡ് ചെയ്താലും മതി. നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ വീഡിയോ കണ്ടതുപോലെ ആക്ടിവേറ്റ് ചെയ്യുക. എന്തെങ്കിലും പ്രോബ്ലം ഫേസ് ചെയ്താൽ അത് കമന്റ് ബോക്സിൽ പറയുക. ഓക്കെ ഫ്രണ്ട്സ്, താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.